ഹലോ ഫ്രണ്ട്സ്, മേറസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ വന്നിട്ടുള്ള പഴയകാല സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടോ. ഇതിന് എൻ്റെ നാട്ടിൽ പറയുന്നത് കൈവീശൽ എന്നാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ അതിനായിട്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്, 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ 5 ഏലക്ക എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ജാറിലോട്ട് 3 മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ 1/2 കപ്പ് പഞ്ചസാര ഇതിൽ ചേർക്കേണ്ടുള്ളൂ. അപ്പോൾ 1 കപ്പ് മൈദക്ക് 1/2 കപ്പ് പഞ്ചസാര എന്ന അളവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 5 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇനി ഞാൻ ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മൈദ ചേർത്ത് കൊടുക്കാം. കുറച്ചായിട്ട് മൈദ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊക്കെ ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. 1 കപ്പ് മൈദക്ക് 1/2 കപ്പ് പഞ്ചസാര കറക്റ്റായിരിക്കും ആ ഒരു അളവിലെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതേപോലെ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇതിൽ തന്നെ നല്ലതുപോലെ മിക്സായി കിട്ടും. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് ഞാനിവിടെ. കട്ടയൊക്കെ ഉടച്ച് ഇതേ ഒരു പരുവാണ് വേണ്ടത്. ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു ബോട്ടിലോട്ടോ അല്ലെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിലോട്ടോ മാറ്റി കൊടുക്കാം. എന്നിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ അടുപ്പിലുള്ള ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലോട്ട് മാറ്റി കൊടുക്കാം. മുഴുവനായിട്ട് ഇതിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ അടപ്പ് മൂടിയിടാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതേപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാട്ടോ ഇത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്കാണ്. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാ ഇതും ചുട്ടെടുക്കാം. ഇതേപോലെ ചുറ്റിച്ചു കൊടുക്കാൻ മതി, നമ്മളെ ജിലേബി എല്ലാം മാതിരി. അപ്പം ഇതും ഇതേപോലെ തന്നെ മറിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് ശേഷം പെട്ടെന്ന് തന്നെ വേഗം കുക്കായി കിട്ടും. അത് ഒരുപാട് ടൈമൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം ഇത് മധുരം ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. അപ്പം ഇതൊന്ന് മാറ്റി വെക്കാം. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. നിങ്ങളെ ഫ്രൈ പാൻ കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ 1 or 2 ഇതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഞാനൊരു പ്ലേറ്റിലോട്ടെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കൈവീശൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത്.